തെന്നിന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും മികച്ച നടിയാണ് ഉർവശി. ഏതു കഥാപാത്രത്തെയും മികവുറ്റതാക്കാൻ ഉർവശിക്ക് പ്രത്യേക കഴിവ് തന്നെയുണ്ട്. നടിയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും ഓരോ പ്രേക്ഷകർക്കും അറിയാവുന്നതുമാണ്. നടൻ മനോജ് കെ ജയനുമായുള്ള വിവാഹവും വിവാഹമോചനവും താരങ്ങളുടെ രണ്ടാം വിവാഹവും എല്ലാം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ കരിയറിലും ജീവിതത്തിലും ഭർത്താവ് നൽകുന്ന പിന്തുണയെക്കുറിച്ച് സംസാരിക്കുന്ന ഉർവശിയുടെ വീഡിയോ വൈറലായി മാറുകയാണ്. റെയിൻഡ്രോപ്സ് വിമൺ അച്ചീവേഴ്സ് അവാർഡ് നിശയിൽ മികച്ച തമിഴ് നടിക്കുള്ള പുരസ്കാരം സ്വീകരിക്കവേ ഉർവശി നടത്തിയ ഒരു പ്രസംഗമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു വർഷം മുൻപ് നടന്ന ചടങ്ങിൽ നിന്നുള്ളതാണ് ഈ വീഡിയോ. എന്റെ ഭർത്താവ് ഒന്ന് സ്റ്റേജിൽ വരാൻ പോലും നാണമുള്ള ഒരാളാണ്. ഒരു ഫോട്ടോ എടുക്കാൻ പോലും മടിയാണ്. എന്റെ സഹപ്രവർത്തകർക്കെല്ലാം ഇത് അറിയാമെന്നാണ് ഉർവശി പറയുന്നത്. ഈ ലോക്ക്ഡൌൺ സമയത്തും ഞാൻ ഇത്രയും ചുറുചുറുക്കോടെ നിൽക്കുന്നുവെങ്കിൽ അതിന് ഒരേ ഒരു കാരണം എന്റെ ഭർത്താവാണ്. അദ്ദേഹം ഒരു ഗ്രാമത്തിൽ സ്വന്തം കാര്യങ്ങളിലേക്ക് മുഴുകുമ്പോഴും എന്നെ അഭിനയിക്കാൻ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് നന്ദി. എന്നെ നല്ലൊരു നടിയായി വാർത്തെടുത്ത എന്റെ ഗുരു ഭാഗ്യരാജ സാറിനും നന്ദി. ഈ അവാർഡിന് അർഹയാക്കിയ സുധാ മാഡത്തിനും ബാലാജിക്കും നന്ദി എന്നും ഉർവശി പറയുന്നുണ്ട്. അതേസമയം ഉർവശി ഇതെല്ലാം പറയുമ്പോൾ എന്തിനാടി ഇതൊക്കെ പറയുന്നത് എന്ന ഭാവത്തിൽ ശിവപ്രസാദ് ആംഗ്യം കാണിക്കുന്നതും വീഡിയോയിൽ കാണാം. 2013 ഉർവശിയും ശിവപ്രസാദും വിവാഹിതരായത്. 30 വർഷങ്ങൾക്ക് മുൻപ് താൻ സംവിധാനം ചെയ്ത മുന്താണി മുടിച്ചു എന്ന സിനിമ റീമേക്ക് ചെയ്യുമ്പോൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഉർവശിയാണെന്ന് വേദിയിലുണ്ടായിരുന്ന പ്രശസ്ത നടനും സംവിധായകനുമായ ഭാഗ്യരാജ് പറഞ്ഞു. അന്ന് ഉർവശി അഭിനയിച്ച് അത്ഭുതപ്പെടുത്തിയ രംഗങ്ങൾ ഒരു നടി എങ്ങനെ ചെയ്യും എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഉർവശിയുമായി വേർപിരിഞ്ഞതിനെ കുറിച്ച് മനോജ് കെ ജയനും സംസാരിച്ചിരുന്നു. ആ തീരുമാനം കൊണ്ട് ഞങ്ങൾക്ക് നല്ലതല്ലേ ഉണ്ടായുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉർവശി വേറെ വിവാഹം ചെയ്ത് മോനുമായി സന്തോഷത്തോടെ കഴിയുന്നു. ആശയും കുഞ്ഞാറ്റയും അമൃതയും ഞാനും ഹാപ്പിയാണ്. ആശ തന്റെ ജീവിതത്തിൽ എത്തിയതോടെയാണ് താൻ നല്ലൊരു കുടുംബനാഥൻ കൂടി ആയതെന്ന് മനോജ് കെ ജയൻ പറഞ്ഞിരുന്നു. ഏറെ നാൾ പ്രണയിച്ച ശേഷമായിരുന്നു ഉർവശിയും മനോജ് കെ ജയനും വിവാഹിതരായത്. 2000 വിവാഹിതരായവർ 2008 വേർപിരിയുകയായിരുന്നു.